ഈ നമ്മുടെ ഈ മേജർ വെള്ളയാണി ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 850 വർഷം പഴക്കമുള്ളതാണ്, 8.5 നൂറ്റാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ക്ഷേത്ര മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീ വെള്ളയാണി ദേവി ക്ഷേത്രം. അതിനകത്ത് പിന്നെ ഈ 3 വർഷത്തിലൊരിക്കലാണ് ഈ കാളിയൂട്ട് മഹോത്സവം, ബാക്കിയൊക്കെ അശ്വതി പൊങ്കാല, അത് 7 നാളാണ്. ഈ കാളിയൂട്ട് മഹോത്സവം എന്ന് പറയുന്ന ഏതാണ്ട് 70 ദിവസം, ഇപ്രാവശ്യത്തെ ഉത്സവം 70 ദിവസം നീണ്ടിരിക്കുകയാണ്. 70 ദിവസം അതിൻ്റെ പ്രാരംഭ ചടങ്ങുകൾ തുടങ്ങുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് മുതൽ തുടങ്ങിയ ഇന്നെന്ന് പറയുന്ന തിരുവാഭരണ ഘോഷയാത്ര എന്നുള്ള വലിയൊരു ചടങ്ങാണ്. നമ്മുടെ ദേവിയുടെ തിരുവാഭരണങ്ങളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് പാറശാല ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമുകളിലാണ്. അവിടെ നിന്ന് ഇന്ന് ദേവസ്വം അധികാരികളും തിരുവാഭരണ കമ്മീഷൻ്റെ ആൾക്കാരും എല്ലാം കൂടെ ചേർന്ന് ക്ഷേത്ര അധികാരികളായിട്ട് പോയി ബന്ധപ്പെട്ട തിരുവാഭരണം കൊണ്ടുവന്നു. രാജഭരണകാലത്ത് ഉള്ള ഒരു ചടങ്ങിലൊന്നാണ് ഈ പിന്നെ നമ്മുടെ പറയുക കച്ചേരി നട എന്ന് പറയും, നമ്മുടെ ഇപ്പോഴത്തെ വില്ലേജ് ഓഫീസ്. ആ കച്ചേരി നടയെന്ന് കൊണ്ടുവരുന്നൊരു ചടങ്ങാണ് ക്ഷേത്രം വരാൻ. ഒരു വലിയൊരു ഘോഷയാത്രയാണ്. അതിനകത്ത് പോലീസിൻ്റെ ഗാർഡ് ഓഫ് ഓണറുണ്ട്, പോലീസ് അകമ്മടിയുണ്ട്, പോരാതെ വില്ലേജ് ഓഫീസർ അതിനെ സ്വീകരിക്കുന്ന ചടങ്ങുണ്ട്. സർക്കാർ തലത്തിൽ തന്നെ ഒരു ചടങ്ങിന് പ്രാധാന്യം ഉള്ളതാണ്. ഈ നമ്മുടെ ഈ ഭാഗത്ത് നിയമം കച്ചേരി നടയിൽ 2 പ്രധാന ഉത്സവങ്ങൾക്കാണ് പ്രാധാന്യം. ഒന്ന് സരസ്വതി വിഗ്രഹം എഴുന്നള്ളിച്ച് വരുന്ന ഈ സ്ഥലമാണ് പ്രാധാന്യം, അതുപോലെ വെള്ളയാണീശ്വരം. ഇപ്പോൾ നടക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഉത്സവത്തിന് മുന്നോടിയായിട്ട് ഉള്ള അലങ്കാരങ്ങൾ എന്നേ പറയാൻ പറ്റും. 2017 വന്നിട്ട് അന്ന് ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നത് ദേവസ്വത്തിൻ്റെ ഞാനാണ്. ആ സമയം മുതലാണ് ശരിക്കും ഇവർ കൂടുതൽ കാര്യം. ശരിക്കും ഇതിനു മുമ്പേ ഉത്സവം നടക്കാറുണ്ട്, അലങ്കാരങ്ങളുണ്ട്. ഈ ക്ഷേത്രം ശരിക്കും പറയുകയാണെങ്കിൽ ദേവസ്വത്തിൻ്റെ കയ്യിൽ കിട്ടുന്നത് 1980 80 കാലഘട്ടത്തിലാണ് ക്ഷേത്രം ദേവസ്വത്തിൻ്റെ കൈകളിലോട്ട് എത്തിപ്പെടുന്നത്. അന്ന് മുതൽ ക്ഷേത്രത്തിൻ്റെ ശരിക്കും പറയണമെങ്കിൽ അധപതനമെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഒരു കാര്യം ചെയ്യുന്നതിന് ഇവിടെ അനുവദിക്കാത്ത ഒരു പ്രവണതയാണ്. അത് കൂടി വന്നതെന്ന് പറയുന്ന 2017 2017 അവിടെ കിട്ടുന്ന സമയത്ത് ഇതിനു മുമ്പേയും ഇടതുപക്ഷം ഇവിടെ അധികാരത്തിൽ ഇരുന്നിട്ടുള്ളതാണ്. അന്നും കാണാത്ത വിചിത്രമായ കാര്യം. കാര്യം 2017 ഉത്സവത്തുമായി ബന്ധപ്പെട്ട് ഇതേപോലെ കൊടിതോരണങ്ങൾ കെട്ടുകയാണ്. ആ കെട്ടുന്ന സമയത്ത് നമ്മൾ കൊടിതോരണം കെട്ടിക്കഴിഞ്ഞ് എല്ലാം കഴിയുന്ന സമയത്ത് കുറച്ച് ആളുകൾ വളരെ ഒരു നല്ല ആളുകൾ സംഘടിച്ച് വരുന്നു. അതിനകത്ത് നമ്മൾ പറയുന്ന മാതിരി പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്, NDFകാരുണ്ട്, ഇവരുടെ എല്ലാ നേതൃത്വത്തിൽ CPM എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് പോലീസിന് വ്യക്തമായ തെളിവുകൾ ആ വന്ന വ്യക്തികളെ കുറിച്ചുള്ള വീഡിയോ ക്ലിപ്പിംഗ് ഉണ്ട്, ഞങ്ങളുടെ കൈവശവും ഉണ്ട്. വന്ന അവരെ അവിടെ കൂടി കിട്ടാനുള്ള ശ്രമം, അപ്പോൾ ഉത്സവ കമ്മിറ്റിയിലെ ആൾക്കാരെ തടയാൻ ശ്രമിച്ചു. അത് അവിടെ ഒരു സംഘർഷത്തിലൂടെ ഏതാണ്ട് എത്തിപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങോട്ടും ചെറിയ രീതിയിലൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് വന്നു. എന്നിട്ട് കൊടി അവർ ആദ്യം ആരംഭത്തിൽ കവാടത്തിൽ കെട്ടിയത് അവിടെ നിലനിർത്തി. പിന്നീടാണ് പോലീസിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ട് പറയുന്നത് ഇപ്പോൾ ഉള്ള ഇത് നിലനിർത്തണം എന്നുള്ള സ്റ്റാറ്റസ്. ആ രീതിയിൽ പിന്നെ അതവിടെ വച്ചു, അവിടെ ഇഷ്യൂ ആയി. പിന്നെ അവസാനം പോലീസ് സംരക്ഷണത്തിന് ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വന്നു. കാര്യം ഇപ്പോൾ കഴിഞ്ഞ പിണറായി സർക്കാരിൽ ഞങ്ങൾക്ക് ഈ ഉത്സവം മാന്യമായിട്ട് നടത്തുന്നതിന് സാധിക്കില്ല എന്നുള്ളൊരു വിശ്വാസം, ഈ പോലീസിന് വിശ്വാസമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ഞങ്ങൾ ഹൈക്കോടതിയിൽ ഓർഡർ വാങ്ങിച്ച് പോലീസ് പ്രൊട്ടക്ഷൻ കൂടി ഉത്സവം നടത്തി. അന്ന് മുതലാണ് ഈ തുടക്കം. ഉടൻ തന്നെ ഒരു ഓർഡർ വന്നു, RDO വിളിക്കുന്നു, കളക്ടർ വിളിക്കുന്നു, വിവിധ തര ചർച്ചകൾ നടക്കുന്നു. ഒന്നിലും ഉത്സവം മാന്യമായി നടത്തുന്നതിനുള്ള ഒരു സംവിധാനം ഇവരുടെ ആരുടെ ഭാഗത്തു നിന്നും ഉത്സവ കമ്മിറ്റിക്ക് കിട്ടിയിട്ടില്ല. ഇത് ശരിക്കും പറയണമെങ്കിൽ ജനാധിപത്യ രീതിയിൽ നറുക്കെടുപ്പിലൂടെ വരുന്ന ഒരു കമ്മിറ്റിയാണ്. നറുക്കെടുപ്പിലൂടെ 13 പേരാണ് ഉപദേശ സമിതിയിൽ വരുന്നത്. ഈ 13 പേരെ കൊണ്ട് ശരിക്കും പറയണമെങ്കിൽ ഒരു ഉത്സവം നടത്തുന്നതിന് സാധിക്കില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ 3 നിയോജക മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞാൽ കോവളം നിയോജക മണ്ഡലത്തിലാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. അതുപോലെ തന്നെ നേമം നിയോജക മണ്ഡലം, കാട്ടാക്കട നിയോജകമണ്ഡലം, ഈ 3 നിയോജക മണ്ഡലത്തിൻ്റെ പരിധിയിൽ 5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഉത്സവം നടക്കുന്നത്. ലക്ഷക്കണക്കിന് ജനങ്ങൾ വരുന്ന ഒരു അമ്പലമാണ്. ചടങ്ങ് കൊണ്ടും എല്ലാം വ്യത്യസ്തമായ പ്രാധാന്യമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിലൊരു കമ്മിറ്റി എടുത്തിട്ടുണ്ടായിരുന്നു, ഈ ഉത്സവ കമ്മിറ്റി. ഉത്സവ കമ്മിറ്റി ഏതാണ്ട് 600-700 പേരടങ്ങുന്നതാണ് ഉത്സവ കമ്മിറ്റി. ഈ ഉത്സവ കമ്മിറ്റിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒന്നും ചെയ്യുന്നതിന് അനുവദിക്കാത്ത രീതിയിലുള്ള പ്രവണതയാണ് കഴിഞ്ഞ കാലത്തിലും. അത് കഴിഞ്ഞ കാലത്തിൽ പിന്നെ കൊടി നിരോധിക്കണമെന്ന് പറഞ്ഞു. ഈ കൊടി ഞങ്ങൾ വയ്ക്കിയ കൊടി എന്ന് പറയുന്നത് പിന്നെ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ചിഹ്നമല്ല, ഇത് കാവ്യായിപ്പോയെന്നല്ലാണ് RSSന്റെ കൊടി എന്ന് പറഞ്ഞു.
ആർ എസ് എസിന്റെ കൊടിയെക്കുറിച്ച് ഇവർക്ക് എന്തറിയാമെന്നറിയില്ല. അതിന്റെ രൂപം എന്താണെന്ന് ആദ്യം ഇവർ മനസ്സിലാക്കുന്നത് ഈ കളർ കാണുമ്പോഴാണ് ഇവർക്ക് അലർജി. അന്ന് ആ ഒരു ഇഷ്യൂ ഉണ്ടായതിനു ശേഷം ഇനി ഒരു വരുന്ന ഉത്സവത്തിന് നമുക്ക് അങ്ങനെ കൊടിയെന്നുള്ള രീതിയിൽ ഉപയോഗിക്കേണ്ട. അതിനിടയ്ക്ക് 2020 വരെ ഒരു ഓർഡർ എന്തോ മേടിച്ചു. 2020 കാര്യം പറയണ്ട. അന്ന് ദേവി ഇറങ്ങിയ സമയത്ത് ശരിക്കും പറയുകയാണെങ്കിൽ ഇടതുപക്ഷം ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. നറുക്കെടുപ്പിലൂടെ കോൺഗ്രസിലെ ചില ആളുകളെ കൂടെ വില പറഞ്ഞ് ചാക്കിട്ട് പിടിച്ച് പ്രസിഡന്റ് സ്ഥാനം കൊടുത്തുകൊണ്ടാണ് ആ കമ്മിറ്റി കൊണ്ടുപോകുന്നത്. ദേവി നിശ്ചയിച്ചിട്ടുണ്ട് ആരെ കൈകളിലാണ് സുരക്ഷിതമെന്ന്. അതെന്താ പറ്റി? ആ തിരുമുടിയെ കൊണ്ട് താഴെ കൊണ്ടിട്ടു, അതിനെ നശിപ്പിച്ചു. 300 പഴക്കമുള്ള തിരുമുടിയാണ്, തങ്ക തിരുമുടിയാണ്, നശിപ്പിച്ചു. പിന്നെ പ്രകൃതിയുടെ ഇതുകൂടെ കോവിഡിന്റെ ഇനത്തിൽ വന്നു, അവർക്ക് നടത്താൻ പറ്റിയില്ല. തിരിച്ച് മുടിയെ തിരിച്ചു കയറ്റേണ്ട ഒരു അവസ്ഥയിൽ അന്ന് അവർക്ക് നടന്നില്ല. അന്നൊരു ഓർഡർ കൊണ്ടുവന്ന് കൊടി തോരണങ്ങൾ എന്നുള്ള പേര് കൊണ്ടുപോകും. ഇപ്പൊ ഞങ്ങൾ കൊടി തോരണം കൊടി കെട്ടിയിട്ടില്ല. കാര്യം ഉത്സവം ഭംഗിയായിട്ട് നടക്കണം എന്നുള്ള രീതിയാണ്. അതുകൊണ്ട് കൊടി കെട്ടിയിട്ടില്ല, തോരണങ്ങൾ കെട്ടി. തോരണത്തിന് പക്ഷേ കാവി നിറമായി. ഹിന്ദു ക്ഷേത്രത്തിലെ കാവി അല്ലാതെ ഇനി എന്ത് കെട്ടണമെന്ന് ഞങ്ങൾക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ തിരുവാഭരണം നാളെ ഇന്ന് നടക്കുക മെയിൻ ചടങ്ങ്. മെനിഞ്ഞാന്ന് രാവിലെ വന്നിട്ട് പോലീസ് വന്നിട്ട് സ്പെഷ്യൽ ബ്രാഞ്ചിലെ രണ്ടുപേരെന്താ വന്നിട്ട് പറഞ്ഞ് ഫോട്ടോ എന്തോ ഒക്കെ എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് തുടങ്ങിയതേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. അവിടെ കുറച്ച് ഭാഗം മാത്രം തോരണം അലങ്കരിച്ചു. പോലീസ് എന്ന് പറഞ്ഞ് നിർത്തിവെക്കണമെന്ന് പറഞ്ഞു. സി എയുടെ ഓർഡറാണ്. സി എയായിട്ട് ബന്ധപ്പെട്ടു, സി എ വിളിച്ചു. സ്റ്റേഷനിലേക്ക് ഞങ്ങൾ പോയി. ഞമ്മൾ എന്താ സാർ പ്രശ്നം? അതവിടെ അങ്ങനെ കെട്ടാൻ പാടില്ല. ഞമ്മൾ എന്ത് കെട്ടാൻ പാടില്ല? അത് കാവി കെട്ടാൻ പാടില്ല, കാവി കൊടി കെട്ടാൻ. ഞാൻ കാവി കൊടിയല്ലല്ലോ കെട്ടിയിരിക്കുന്നത്, തോരണമല്ലേ കെട്ടിയിട്ടുള്ള. കൊടിയല്ലല്ലോ, തോരണമാണ്. അത് കെട്ടാനുണ്ടായ കാരണം ഒന്ന്, പ്ലാസ്റ്റിക് നിരോധനം നിലനിൽക്കും. അത് കമ്മിറ്റി പൂർണ്ണമായിട്ടും പ്ലാസ്റ്റിക് നിരോധനത്തിന് അനുകൂലിക്കുന്നതാണ്. കൂടാഞ്ഞിട്ട് ഈ 100 പ്ലാസ്റ്റിക് കൊടി തോരണങ്ങൾ കെട്ടി വയ്ക്കുമ്പോൾ ചൂടേറ്റ് ഇതെല്ലാം ഉണങ്ങി പൊടിഞ്ഞ് താഴെ വരും. ഇത് അലർജിക്കും പല ബുദ്ധിമുട്ടുകളും മലിനീകരണം ഉണ്ടാവാൻ ചേർ. അതുകൊണ്ട് ഞങ്ങൾ പൂർണ്ണമായിട്ട് പ്ലാസ്റ്റിക് നിരോധിച്ചുകൊണ്ട് തുണിയിലാണ് ഈ തോരണങ്ങൾ ഉണ്ടാക്കി കെട്ടി. കുറച്ച് ഭാഗം കെട്ടിക്കഴിയുമ്പോൾ ഈ വിഷയം പറഞ്ഞു. അദ്ദേഹം പറയുന്നത് കാവി കെട്ടാൻ പാടില്ല. നമ്മൾ സാർ പറഞ്ഞു തരണം എന്താണ് പിന്നെ കെട്ടേണ്ടത്. അത് മൾട്ടി കളർ. ഞാനപ്പോൾ പറയുകയാണ്, മൾട്ടി കളർ സാർ കെട്ടുന്നത് ഇതൊരു എക്സിബിഷൻ സെൻ്റർ ഒന്നും അല്ല, ഒരു ക്ഷേത്രമാണ്, പുരാതനമായൊരു ക്ഷേത്രമാണ്. അവിടെ ഞങ്ങൾ ഇത് കെട്ടുന്നതുകൊണ്ട് എന്താ കുഴപ്പം? അത് കാവി കെട്ടും. ഇദ്ദേഹത്തിന് നമ്മൾ ഈ ഉറക്കത്തിൽ വിളിച്ചുണർത്തുമ്പോൾ പെട്ടെന്ന് സ്ഥലകാല ബോധമില്ലാതെ പറയും പോലെ കാവി കെട്ടാൻ പാടില്ല, കാവി കെട്ടാൻ പാടില്ല. ഇതിങ്ങനെ മന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അത് അദ്ദേഹത്തെ അത് പറഞ്ഞ അത് പരാതി ഉണ്ട്. ഞാൻ ചോദിച്ചു പരാതിക്കാരനാരാ, അതറിയണ്ട. ഞമ്മൾ അറിഞ്ഞേ പറ്റൂ. ഞങ്ങൾ മറുഭാഗത്ത് നിൽക്കുമ്പോൾ പരാതിക്കാരൻ അറിയണ്ടേ? അത് പിന്നെ ഞാൻ പരാതി ഉണ്ട്, പരാതി കാണുന്നു. അത് പരാതിയില്ല. പിന്നെ ആരായത്? അത് സി പി എമ്മിൻ്റെ പ്രാദേശികമായ ആൾക്കാരും പലരും ബന്ധപ്പെട്ടിട്ടുണ്ട്, കോൺഗ്രസ്സുകാർ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പരാതിക്കാർ ഈ നിങ്ങൾ എയറിൽ നിന്നുകൊണ്ട് പരാതി ഉണ്ട് പരാതി ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ഇത് ആളുകൾ പിക്ചറിൽ വരുന്നില്ലല്ലോ. അത് കെട്ടിയാൽ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആകും. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറയാണ്, സാർ ലോ ആൻഡ് ഓർഡർ എങ്ങനെയാണ് ഇഷ്യൂ ആകുന്നത്? കെട്ടുന്ന ഞങ്ങൾ അവിടെ പ്രാദേശികമായിട്ട് ആരും ഇപ്രാവശ്യം വന്നിട്ടില്ല, തടയാൻ തടസ്സപ്പെടുത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഒരു ഉത്സവം നടത്തുമ്പോൾ ഉത്സവ കമ്മിറ്റി ഉത്സവ പറമ്പായിട്ട് പ്രഖ്യാപിച്ച ഭാഗത്ത് ഈ അലങ്കാരങ്ങൾ നടത്തുന്നത് സ്വാഭാവികമാണ്. നമ്മുടെ വെള്ളാനി ക്ഷേത്രത്തെ സംബന്ധിച്ച് ഈ ഉത്സവ കമ്മിറ്റി വളരെ ഒരു അകന്ന പ്ലേസിലല്ല. ആ ക്ഷേത്രത്തിൻ്റെ ഇങ്ങറ്റത മുതൽ പോലെ കുറച്ച് അറ്റത്ത് മാത്രമേ ഈ പൂപ്പത്തിലിട്ട് അലങ്കരിക്കാറുള്ളൂ. അപ്പോൾ ആ ഭാഗത്ത് ചെയ്യുന്നതിന് എന്താണ് കുഴപ്പം? ആ പരാതിക്കാരനെടുത്ത് പരാതിക്കാരില്ല, ഇങ്ങനെ പാർട്ടിക്കാർ ആര് രംഗത്തില്ല. അദ്ദേഹം പറഞ്ഞത് പറ്റൂല, ലോ ആൻഡ് ഓർഡർ. ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവണമെങ്കിൽ പോലീസിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് വേണ്ട സഹായം ഞങ്ങൾക്ക് ചെയ്തേക്കും. ഇതുവരെ ആരും തടസ്സപ്പെടുത്തുന്നവർ ഇപ്പോൾ തടസ്സപ്പെടുത്തുന്ന പോലീസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിപ്പോൾ സാറേ, ഇതിപ്പോൾ നിങ്ങൾ നിയമം സംരക്ഷിക്കുന്നതിനുപരി നിങ്ങൾ തന്നെയാണ് തടസ്സപ്പെടുത്തുന്നത്. ഇത് തടസ്സപ്പെടുത്തുന്ന പോലീസ് തന്നെയാണ്. ഇവിടെ പോലീസിന് ഇതെന്തോ പ്രത്യേക ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കാരോ നിയന്ത്രണം നിങ്ങളെ നിയന്ത്രിക്കുന്നു ചാനട്. അപ്പോൾ അങ്ങനെയൊന്നും അല്ല, ഇത് ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമാകും. നമ്മൾ പ്രശ്നമാകുമ്പോൾ ഞങ്ങൾ കെട്ടുമ്പോൾ ആരും തടസ്സപ്പെടുത്താൻ വേണ്ടി പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അത് തടയേണ്ട ചുമതല നിങ്ങൾ. നിങ്ങൾ തന്നെ മറുഭാഗം പ്രതി പിന്നെ തടസ്സപ്പെടുന്ന അവസ്ഥയിലോട്ട് വരുന്നത് ശരിയല്ലല്ലോ. അദ്ദേഹം പറഞ്ഞു എന്തു തന്നെ ആയാലും പറ്റില്ല ഇനി. അതിനിടയ്ക്ക് എന്ത് ചെയ്തു? ഞങ്ങൾ അവിടെ ചർച്ച അവസാനിപ്പിക്കുന്നു, തിരിച്ച് കാര്യങ്ങൾ എന്താ തീരുമാനം പറഞ്ഞു. ഞാൻ പറഞ്ഞ തീരുമാനം ഒന്നും പറയാൻ പറ്റുന്നില്ല. കാര്യം ഒരു വലിയൊരു ജനകീയ കമ്മിറ്റിയാണ്, ആ കമ്മിറ്റിയിൽ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാത്രമേ ഒരു അഭിപ്രായം പറയാൻ പറ്റൂ. കുറെ കഴിയുന്ന ഒരു വലിയ ഇടിവണ്ടിയിൽ ആവശ്യമുള്ള പോലീസിനെ കൊണ്ടാൽ കിടക്കും അവിടെ ഒരു ഭീകരാന്ത്. ഇത് കഴിഞ്ഞ ഉത്സവത്തിന് അത് തന്നെയാണ്. ഇതിന് 2 ഞങ്ങൾ കാണുന്നത്. ഒന്ന്, ഈ 70 നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് ഒന്നാമത്
പിന്നെ ദേവസ്വം ബോർഡിൻ്റെ ഒരു സഹായവും ഇല്ല. 10-50 ലക്ഷം രൂപയോളം ഇതിന് ചിലവ് വരുന്നൊരു ഉത്സവമാണ്. ദേവസ്വം ബോർഡിന് ഇതിൻ്റെ ശതമാനം അങ്ങോട്ട് പോകണം അടക്കേ, ഞങ്ങൾ പിരിച്ചെടുത്ത് ദേവസ്വം ബോർഡിന് കടക്കിന് അങ്ങോട്ട്. ആ അവസ്ഥയിലാണ് ഉത്സവം നടന്നത്. അപ്പോൾ കോവിഡാനന്തര കാര്യങ്ങളൊന്നും ജനങ്ങൾ മുക്തരായിട്ടില്ല. സാമ്പത്തികമായി ഇതിൻ്റെ സാമ്പത്തികം കണ്ടെത്തുന്ന വലിയൊരു സ്രോതസ്സാണ്. അപ്പോൾ ഈ ആളുകൾ വരാതിരുന്നാൽ അവിടെ നമുക്ക് ആ സാമ്പത്തികവും കിട്ടാതെ. ഈ പബ്ലിക്കായിട്ട് എല്ലായിടത്തു നിന്നും ഒരു പിരിവ് ഈ ഇതിനായിട്ടില്ല. നിറപുറ ദേവി വരുന്ന വീടുകളിലുള്ള ആൾക്കാർ തരുന്ന സംഭാവന മാത്രമേ ഉള്ളൂ. ആ ഇവരെന്താ വെച്ചാൽ അവിടെ ആള് വരാതിരിക്കുക, ഇതെങ്ങനെയെങ്കിലും നശിപ്പിക്കുക, അതൊരു ലക്ഷ്യം. രണ്ടാമത് ഈ കമ്മിറ്റിയുടെ കീഴിൽ ഉത്സവം നടക്കരുത്. പോലീസ് തടസ്സപ്പെടുത്താൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രവർത്തകരാണ്. ഹിന്ദു വിശ്വാസം ഉൾക്കൊള്ള അമ്മയുടെ ദാസന്മാരായിരിക്കുന്നവരെന്തായാലും പോലീസ് തടസ്സപ്പെടുത്തുമ്പം എന്തായാലും അവരത് തടയുന്നതിന് ശ്രമിക്കും. അപ്പോൾ അതൊരു സംഘർഷം ഉണ്ടാകും. പോലീസിനെ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആക്കുക, ഇതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരെ കസ്റ്റഡിയിലെടുക്കുക. എടുത്താലുള്ള ഒരു ബുദ്ധിമുട്ട്, ഉത്സവം 70 ദിവസമാണ്, 80 ദിവസം. ഈ 80 ദിവസം വരെ ഞങ്ങളെയൊക്കെ റിമാൻഡിൽ വയ്ക്കുക, ജാമ്യം തരാതെ. ഉത്സവം മെയിനായിട്ടുള്ള ആൾക്കാർ അറസ്റ്റിലാകുമ്പോൾ ഇതിൻ്റെ ചടങ്ങുകളുടെ എല്ലാം മാറ്റങ്ങൾ വരും. തെറ്റും ഇത് ഏതുവരെ എങ്ങനെ ചെയ്ത് പരിജ്ഞാനമുള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റും. അത് ബോധപൂർവം ഇത്തരം കാര്യങ്ങളിൽ ചെയ്യുന്നു. കുറെ കഴിഞ്ഞപ്പോൾ എ സി ഓസ്റ്റന്റ് കമ്മീഷൻ വരുന്നു ഫോർട്ടില്. അദ്ദേഹത്തിൻ്റെ പരിധിയിലാണ് നിയമം ശേഷം വരുന്നത്. അദ്ദേഹം വന്നിട്ട് സംസാരിക്കണമെന്ന് പറയുന്നു. സാർ, നമുക്ക് ദേവസ്വം ബോർഡ് ബിൽഡിംഗ് ഉണ്ടാകത്തിരിക്കാം, അവിടെയാണ് കളക്ടറടക്കം വന്ന് ചർച്ച നടത്തിയിട്ടുള്ളത്. പറ്റൂല, റോഡില്ല, നമ്മൾ റോഡിൽ വരയ്ക്കാൻ പറ്റില്ല, അകത്ത് വരണം. ഒടുക്ക അവസാനം പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചുകൂടെ വരുത്തി. കല്ലിയൂർ പഞ്ചായത്തിലാണ് ഈ അമ്പലം വരുന്നത്. അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹം ചർച്ച നടത്തി. ശരിക്കും പറയുകയാണെങ്കിൽ സി എ എന്തു പറഞ്ഞോ അതേ വാക്ക്. എന്ന് പറഞ്ഞാൽ എ സിയും പറയാണ് മൾട്ടി കളർ അദ്ദേഹവും പറയാണ്. ശരിക്കും ഒരു തിരക്കഥ ഇതിൻ്റെ പുറകിലുണ്ട്. തിരക്കഥ ഇവർ സർക്കാർ തലത്തിൽ, റവന്യൂ തലത്തിലും പോലീസ് തലത്തിലും മെനഞ്ഞുകൊണ്ടാണ് ഒരു സി ആദ്യം ഇറക്കിവിട്ടത്.